സംസ്ഥാനത്തെ റോഡ് നിർമ്മാണത്തിൽ അപാകത എന്ന വിജിലൻസിന്റെ കണ്ടെത്തൽ. മതിയായ കനത്തിൽ ടാർ ഇല്ലാതെ റോഡ് നിർമ്മിച്ചിരിക്കുന്നുവെന്ന് കണ്ടെത്തി. പലയിടത്തും ആവശ്യമായ രീതിയിൽ റോളർ ഉപയോഗിച്ചില്ലെന്നും വിജിലൻസിന്റെ കണ്ടെത്തൽ. ആർ അനന്തകൃഷ്ണൻ കൂടുതൽ വിവരങ്ങൾ നൽകും. അനന്ത, നിർണായകമായ ഒരു കണ്ടെത്തലാണ്. ഈ റോഡിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ, നിരവധി വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഈ നിർമ്മാണത്തിനെല്ലാം അപാകതയാണ് എന്നുള്ള കണ്ടെത്തലിലാണോ വിജിലൻസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്? പൂജ, ഓപ്പറേഷൻ സരൾ രാസ്ത 3 എന്നു പേരിട്ടാണ് വിജിലൻസ് ഇന്നലെ സംസ്ഥാന വ്യാപകമായി റോഡുകളിൽ മിന്നൽ പരിശോധന നടത്തിയത്. PWD, തദ്ദേശ സ്വയംഭരണം, KSTP എന്നിവയ്ക്ക് കീഴിലുള്ള 148 റോഡുകളിലായിരുന്നു വിജിലൻസ് പരിശോധന നടത്തിയത്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കിയതും പുതിയതായി നിർമ്മിച്ചതുമായ റോഡുകളാണ് ഇത്. ഇതിൽ 67 റോഡുകളിൽ ഈ നിർമ്മാണം കഴിഞ്ഞ് അധികം താമസിയാതെ തന്നെ ചെറിയ കുഴികൾ രൂപപ്പെട്ടതായി വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ജില്ല തിരിച്ചുള്ള കണക്ക് ഇങ്ങനെയാണ്. തിരുവനന്തപുരത്ത് 18 റോഡുകളിൽ കുഴി രൂപപ്പെട്ടു. കൊല്ലത്ത് 10, പത്തനംതിട്ട 6, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട് ജില്ലകളിൽ 4 വീതം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ 3 വീതവും, ഇടുക്കിയിൽ 2, മലപ്പുറത്ത് 1 റോഡുമാണ്. നിർമ്മാണം പൂർത്തിയാക്കി അധിക കാലം കഴിയും മുമ്പ് തന്നെ ഈ കുഴികൾ രൂപപ്പെട്ട റോഡുകൾ. ഇതുകൂടാതെ 19 റോഡുകളിൽ നിശ്ചിത അളവിലല്ലാതെ ടാർ ഉപയോഗിച്ചത്, നിശ്ചിത അളവിൽ കുറഞ്ഞ രീതിയിൽ ടാർ ഉപയോഗിച്ച് നിർമ്മിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ തിരുവനന്തപുരം, കൊല്ലം, വയനാട് ജില്ലകളിൽ 3 റോഡുകളിലാണ് ഇങ്ങനെ ടാർ കുറച്ച് റോഡ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കോട്ടയം, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ 2 വീതവും, പത്തനംതിട്ട, എറണാകുളം, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ ഓരോ റോഡും മതിയായ അളവിലല്ലാതെ ടാർ ഉപയോഗിച്ച് നിർമ്മാണം നടത്തി. എറണാകുളത്ത് 1 റോഡ് മതിയായ രീതിയിലല്ലാതെ ടാർ ഉപയോഗിക്കാതെയും, കൊല്ലത്ത് 1 റോഡിൽ ആവശ്യമായ വിധത്തിൽ റോളർ ഉപയോഗിക്കാതെയുമാണ് നിർമ്മാണം നടത്തിയതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം ഇന്നലത്തെ പരിശോധനയിൽ കട്ടർ ഉപയോഗിച്ച് റോഡുകളുടെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇത് ലാബിലേക്ക് വിശദമായ പരിശോധനയ്ക്ക് അയക്കും. ഈ നിലവിൽ ഈ കണ്ടെത്തൽ പ്രാഥമികമാണ്. ഈ സാമ്പിളുകളുടെ പരിശോധനാ ഫലം വന്നു കഴിഞ്ഞാൽ അത് സംബന്ധിച്ച് കൂടുതൽ നടപടികളിലേക്ക് വിജിലൻസ് കടക്കും. ഓപ്പറേഷൻ സരളാസ 2 എന്ന പേരിൽ കഴിഞ്ഞ മാസം ഇതേപോലെ പരിശോധന നടത്തിയിരുന്നു. അതിൻ്റെ ലാബ് റിപ്പോർട്ടുകൾ ഇതുവരെ വന്നിട്ടില്ല. അത് അടുത്ത ആഴ്ചയോടെ വരുമെന്നാണ് വിജിലൻസ് വ്യക്തമാക്കുന്നത്. ഏതായാലും സംസ്ഥാന വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാമിൻ്റെ നിർദ്ദേശപ്രകാരം വിജിലൻസ് IG H വെങ്കടേഷിൻ്റെയും ഒപ്പം ഇൻ്റലിജൻസ് SP ES ബിജിമോൻ്റെയും മേൽനോട്ടത്തിലാണ് ഈ പരിശോധനകൾ നടന്നത്. ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഈ അപാകതകൾ കണ്ടെത്തിയ റോഡുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട രേഖകൾ കൂടി വിജിലൻസ് കണ്ടെടുക്കും. കൂടുതൽ നടപടികൾ ഇത് സംബന്ധിച്ചുണ്ടാകും. ഈ അപാകതകൾ സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ട് സർക്കാരിന് വിജിലൻസ് നൽകുകയും ചെയ്യും. പൂജ, അനന്തിനി, റോഡിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പോലും ഇടപെട്ടിരുന്നു. രൂക്ഷമായ വിമർശനം ഹൈക്കോടതി ഉന്നയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ നിരവധി പ്രശ്നങ്ങളും. ഇത്തരത്തിലൊരു കണ്ടെത്തൽ വരുമ്പോൾ, അതായത് ഉടനൊന്നും ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകില്ല, റോഡുകൾ ഇനിയും തകരും, ഒരു തട്ടിക്കോട്ട് നിർമ്മാണ രീതി തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത് എന്ന് സ്ഥിരീകരിക്കുന്ന ഒരു കണ്ടെത്തൽ തന്നെയല്ലേ ഇത്? പൂജ, വിജിലൻസിൻ്റെ കണ്ടെത്തൽ ഗുരുതരമാണ്. കാരണം സംസ്ഥാനത്തെ റോഡുകളിൽ മിക്കതും അപാകമായ രീതിയിലാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളതെന്നാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ ഈ റോഡുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായപ്പോൾ വിജിലൻസ് ഓപ്പറേഷൻ സരൾ രാസ 2 എന്ന രീതിയിൽ എന്ന പേരിട്ട് മിന്നൽ പരിശോധന നടത്തിയിരുന്നു. അതിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തി. അതിൽ കണ്ടെത്തിയത് ഈ വിവിധ വകുപ്പുകളുടെ എഞ്ചിനീയർമാരും റോഡ് നിർമ്മിക്കുന്ന കരാറുകാരും തമ്മിൽ അവിശുദ്ധമായ ഒരു കൂട്ടുകെട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള ഒരു ഇടപാടുകളുടെ ഭാഗമായി റോഡുകൾ മിക്കതും അപാകമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് വിജിലൻസ് അന്ന് കണ്ടെത്തിയിരുന്നു. അത് സംബന്ധിച്ച് കൂടുതൽ തെളിവ് ഈ ലാബ് റിപ്പോർട്ടിൽ നിന്നാണ് ലഭിക്കേണ്ടത്. അതിന് വേണ്ടി കാത്തിരിക്കുകയാണ് വിജിലൻസ്. ആ ലാബ് റിപ്പോർട്ടുകൾ ലഭിച്ചു കഴിഞ്ഞാൽ അത് സംബന്ധിച്ച് കൂടുതൽ വിശദമായ റിപ്പോർട്ട് സർക്കാരിന് നൽകും. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി, കരാറുകാർക്കെതിരെ നടപടി വിജിലൻസ് ആവശ്യപ്പെടുകയും ചെയ്യും. പൂജ, ശരി, നിർണായകമായ കണ്ടെത്തൽ തന്നെയാണ് വിജിലൻസ് ഇപ്പോൾ വിജിലൻസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തിട്ടും ജീവൻ പൊലിഞ്ഞിട്ട് പോലും ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നതാണ് പറയേണ്ടത്. മാറാനന്ദകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.